താപസശ്രേഷ്ഠൻ പ്രകാശാനന്ദ സ്വാമികൾ സമാധിയായി. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആത്മജ്ഞാന ജിജ്ഞാംസുക്കൾക്ക് ആത്മീയ ഗംഗയായി ആത്മജ്ഞാനം പകർന്നു നൽകിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു പ്രകാശാനന്ദ സ്വാമികൾ. തപോബലം ആയുധമാക്കി അധർമ്മത്തിനെതിരെ പോരാടിയ പ്രകാശാനന്ദ സ്വാമികൾ ദീർഘകാലം ശിവഗിരി മഠത്തിൻ്റെ മഠാധിപതിയായിരുന്നു. പന്മന ആശ്രമത്തിൻ്റെയും മഠാധിപതിയായിരുന്നിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദു സമാജത്തിന് ചൈതന്യവത്തായ നേതൃത്വം നൽകിയ ഋഷിവര്യൻ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്ക് ഊർജവും ഉണർവും നൽകിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു. ശിവഗിരി മഠത്തിൽ ആധ്യാത്മിക മൂല്യഭ്രംശം സംഭവിച്ച 90s മധ്യത്തിൽ ധർമ്മ സംസ്ഥാപനത്തിനായി പ്രകാശാനന്ദ സ്വാമികൾ നടത്തിയ ധർമ്മസമരം ഒരു മഹാസംഭവമായി വിലയിരുത്തപ്പെടുന്നു. 31 സംസ്ഥാന ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ നിരാഹാര വ്രതമിരുന്ന് കേരളക്കരയുടെ ധാർമ്മിക മനസാക്ഷിയെ അധർമ്മത്തിനെതിരെ നിലകൊള്ളുവാൻ പ്രേരിപ്പിച്ച ശേഷം ചെമ്പഴന്തിയിൽ ഗുരുദേവ ജന്മസ്ഥാനത്ത് വണങ്ങിയ ശേഷമാണ് പ്രകാശാനന്ദ സ്വാമികൾ ശിവഗിരി മഠപ്രവേശനത്തിന് തയ്യാറായത്. സാത്വിക തേജസ്സായിരുന്ന പുണ്യപുരുഷന് ഭാരതകേസരിയുടെ പ്രണാമം.